ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഫ്ലേവേഴ്സ് ഓഫ് ലൈഫ്. ഇന്നത്തെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു ഈസി മക്രോണി ബേക്ക്ഡ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം ഒരു പാനിൽ എണ്ണ ചൂടാക്കുക. പിന്നെ അതിനകത്ത് ഞാൻ 1 ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പച്ചക്കറികളും ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഏത് പച്ചക്കറി ഉണ്ടോ നമ്മുടെ കയ്യിൽ അതൊക്കെ ഇടാം. ഇവിടെ ഞാൻ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഉള്ളി ഇതൊക്കെ ഇട്ടേക്കുന്നത്. ക്യാപ്സിക്കം നീളത്തിനരിഞ്ഞത്, അതായത് മീഡിയം സൈസ്. പിന്നെ ഉള്ളിയൊക്കെ കുനുകുനാനരിഞ്ഞ് ക്യാബേജും ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത്, പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ പച്ചക്കറികൾ ഒരുപാട് വാടണ്ട, ജസ്റ്റ് എണ്ണയ്ക്കകത്തൊന്ന് സോട്ട് ചെയ്തൊന്ന് എടുത്താൽ മതി. ഒരുപാട് വാടി അതിൻ്റെ ക്രഞ്ചിനെസ് കളയണ്ട. അപ്പോൾ കാരണം നമ്മൾ മക്രോണി എല്ലാം ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ച് ക്രഞ്ചിനെസ് പച്ചക്കറിക്ക് ആവശ്യമുണ്ട്. പിന്നെ ഒരു ഈസി റെസിപ്പിയായി ഇത്. നമ്മൾ ഇപ്പം ഡിന്നർ ആക്കാനോ അല്ലെങ്കിൽ വീക്കെൻഡ് എന്തെങ്കിലും ഉണ്ടാക്കാൻ മടിച്ചിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. എന്നാൽ നല്ല ടേസ്റ്റും, അപാര ടേസ്റ്റാണ് ഇതിന്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. പാസ്തയും മക്രോണി നൂഡിൽസും ഒക്കെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. കൊച്ചു പിള്ളേർ തൊട്ട് വലിയവർക്ക് വരെ ഇഷ്ടമായിരിക്കും. ഇത് കൂടുതലും നമ്മളെന്താ പറയുക, വല്ല കിഡ്സ് പാർട്ടിയിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഗസ്റ്റ് പെട്ടെന്ന് കയറി വരുന്നു, വീട്ടിൽ വേറെ പെട്ടെന്നൊന്നും ചെയ്യാനില്ല, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴൊക്കെ ഇത് നമുക്ക് സുഖമായിട്ട് ചെയ്യാം. അങ്ങനെ പച്ചക്കറികളൊക്കെ ഇട്ട് 5 മിനിറ്റിന് ശേഷം നമ്മൾ പിന്നെ ടൊമാറ്റോ പേസ്റ്റ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് റെഡിമെയ്ഡാണ്. അതല്ലാതെ തക്കാളി എടുക്കുന്നെങ്കിൽ ഒരു വലിയ തക്കാളിയാണെങ്കിൽ ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ 2 എണ്ണം അതിൻ്റെ പേസ്റ്റ് ഒഴിച്ച്, പ്യൂരിയോ ഇടുന്നെങ്കിൽ അതിൻ്റെ വെള്ളം ഫുൾ വറ്റിയതിന് ശേഷം മാത്രമേ വേറെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാവൂ. അപ്പോൾ ഇത് റെഡിമെയ്ഡ് ആയതുകൊണ്ട് പേസ്റ്റ്, അപ്പോൾ ഇതിനകത്ത് വെള്ളം ഇല്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കെച്ചപ്പ് ഇടുന്നുണ്ട്. ഏത് ടൊമാറ്റോ കെച്ചപ്പായാലും, ടൊമാറ്റോ കെച്ചപ്പോ സോസോ, അതല്ല ഇതിന് പകരം കുറച്ച് മധുരത്തിന് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ടാലും മതി. പിന്നെ എൻ്റെ കൂടെ തന്നെ കെച്ചപ്പിൻ്റെ കൂടെ ഞാൻ മയോണൈസും ചേർക്കുന്നുണ്ട്. മയോണൈസ് ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീമൊക്കെ ഇല്ലേ, അതൊക്കെ ചേർക്കാം. പക്ഷേ ഫ്രഷ് ക്രീം ചേർക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റിൽ മക്രോണിയൊക്കെ ഇട്ടതിന് ശേഷം മാത്രം ചേർക്കാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഗാർലിക് ചോപ്പറിലിട്ട് അരിഞ്ഞ് പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിനാവശ്യത്തിന്, അതായത് ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പും പിന്നെ ഒരു മാഗി ക്യൂബും. പിന്നെ മക്രോണി ഞാൻ ഓൾറെഡി ഉപ്പിട്ട് ഞാൻ വേവിച്ച് മാറ്റി വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മളിട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്ത് എല്ലാം നല്ലോണം ഒന്ന് യോജിപ്പിക്കുക, ഇളക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മക്രോണിയും ഈ റെഡ് സോസിനകത്ത് ഫുൾ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇളക്കുമ്പോൾ സൂക്ഷിക്കണം, അത് മക്രോണി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ച് ഇളക്കി അത് പൊട്ടാതെ നോക്കണം. പിന്നെ ഇത് നമ്മൾ റെഡ് സോസും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മക്രോണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെഡ് സോസിലിട്ട് ഇളക്കും. അതിനുശേഷം ഇതിന് നമ്മൾ പ്രത്യേകം വൈറ്റ് സോസും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ലാസ്റ്റിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ബേക്ക്ഡ് പാസ്ത ആയിക്കോട്ടെ, മക്രോണി ആയിക്കോട്ടെ, നൂഡിൽസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാത്തിലും അതായത് മക്രോണി അല്ലാതെ പാസ്തയിലും ഇത് ഉണ്ടാക്കാം. പിന്നെ ഇതിപ്പം ഞാൻ ഇടുന്നത് പാർസലി ലീവ്സാണ്. അത് ഓപ്ഷനല്ല, ഫ്രഷ് വേണമെങ്കിൽ ഫ്രഷും ഇടാം. ഇത് ഞാൻ ഉണക്കി പൊടിച്ചതാണ് വീട്ടിൽ തന്നെ, അതും ഇടാം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി, അങ്ങനെ. ഗരം മസാല വേണമെങ്കിൽ ഈ സമയത്ത് ഇടാം. ഞാൻ മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് ഗരം മസാല ഇടുന്നില്ല. ഇതെല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും നല്ലോണം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലോണം ഒന്ന് യോജിപ്പിക്കണം.
ഇനി അടുത്തതായി നമ്മൾ വൈറ്റ് സോസ് ആക്കാൻ പോകുന്നത് മെയിൻലി ആദ്യം കുറച്ച് ബട്ടർ, ഒരു 1.5 ടേബിൾ സ്പൂൺ ബട്ടറോളം ഞാൻ എടുത്തിട്ടുണ്ട്, ചിലപ്പോൾ അതിൽ കൂടുതലാണെന്ന് തോന്നുന്നു. ബട്ടർ ആദ്യം മെൽറ്റ് ആക്കുക. പിന്നെ അതിനകത്ത് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ ആണെന്ന് തോന്നുന്നു മൈദ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മൈദ ബട്ടറിൽ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. അതായത് ബട്ടറും മൈദയും കൂടി ഒന്ന് മിക്സ് ആവണം, ഇങ്ങനെ കട്ട കൂടാണ്ട്. പിന്നെ അതിനുശേഷം അതിനെ ഒന്ന് ഫ്ലൂയിഡ് കൺസിസ്റ്റൻസിയിലാക്കാൻ വേണ്ടിയിട്ട് പാലൊഴിച്ച് കൊടുക്കണം. പാലും ഈ കണക്ക് തന്നെ കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നാൽ മാത്രമേ അത് കട്ട കൂടാണ്ടിരിക്കും. അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കട്ട കൂടും. ഞാൻ 3 ടീസ്പൂൺ ആട്ടോ മൈദ ഇട്ടേക്കുന്നത്. അപ്പം 1.5 ടേബിൾ സ്പൂൺ ബട്ടറും 3 ടീസ്പൂൺ മൈദ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇരിക്കും തോറും ഇത് കുറുകും, അതുകൊണ്ട് അതനുസരിച്ച് കുറച്ചിട്ടാൽ മതി. പിന്നെ നമ്മൾ പാലും ഒഴിക്കുന്നുണ്ടല്ലോ, കൺസിസ്റ്റൻസി നമുക്ക് ലെവലാവാൻ വേണ്ടി നമ്മൾ പാലും ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കണക്ക് ബട്ടറും മൈദയും നല്ലോണം ഒന്ന് ഉരുകി കട്ട കൂടാണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് പാലിടുമ്പോൾ, പാൽ ഒഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പിരിഞ്ഞ പോലെ ആയിരിക്കും. പിന്നെ പെട്ടെന്ന് കട്ട കൂടും പാലും കൂടി ഒഴിക്കുമ്പോൾ. അപ്പോൾ കണ്ടിന്യൂസ്ലി അതൊന്ന് ഇങ്ങനെ കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ പാൽ ഒഴിക്കുന്നത് നമ്മുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് വേണം ഒഴിക്കാൻ. അതുമാത്രമല്ല, ഇത് ഒന്ന് ചൂടാറുമ്പോൾ, ഇത് ചൂടോടെ ഇരിക്കുമ്പോൾ നല്ല വെള്ളം പോലെ ഇരിക്കും, ചൂടാറുമ്പോൾ നല്ല കട്ടിയാവും. കാരണം മൈദ അല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇളക്കി അവസാനം നല്ല വെൽവെറ്റ് കണക്കാവും. നമ്മളിങ്ങനെ തൊടുമ്പോഴത്തേക്ക് ഇങ്ങനെ ബബിൾസ് പോലെ ഇരിക്കും. അപ്പം അങ്ങനെ റെഡിയാകുമ്പോൾ കുറച്ച് ഒറിഗാനോ ഇടുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും. ഒറിഗാനോയ്ക്ക് പകരം റെഡ് ചില്ലി ഫ്ലേക്സ് ഇടാം. പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയില്ലേ, ക്രഷ്ഡ് പെപ്പർ, അതും ഇടാം. ഇന്നത്തെ ഒറിഗാനോ ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒറിഗാനോ ഞാൻ ഇന്നത്തെ ഇട്ടേക്കുന്നത്. ഇങ്ങനെ തവി കൊണ്ട് നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ പട്ട് കണക്കിരിക്കും, ഇങ്ങനെ നല്ല വെൽവെറ്റ് ഇങ്ങനെ കുളുകുളാന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പം കുറച്ചൊന്ന് തിക്കായി പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് അത് ഇപ്പം സെർവിങ് ചെയ്യുക. അപ്പം അതായത് ബേക്ക് ചെയ്യാൻ പോവുക. അപ്പം ഇച്ചിരി കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് സ്മൂത്ത് ആക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് ഓവനിലും ഇട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതല്ല പാനിൽ നമുക്ക് ഇതേ കണക്ക് ഞാൻ ഇന്നത്തെ സെറ്റാക്കുന്ന പോലെ ആദ്യം മക്രോണി ഇടുക, പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ വൈറ്റ് സോസ് ഇടുക, പിന്നെ അങ്ങനെ ഒരു ലെയർ, പിന്നെ മക്രോണി, പിന്നെ വൈറ്റ് സോസ് ഒഴിക്കുക, പിന്നെ ഏറ്റവും മുകളിൽ ചീസ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചീസ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാൻ ഏറ്റവും മുകളിൽ മാത്രമേ ചീസ് ആഡ് ചെയ്യുന്നുള്ളൂ. സെയിം ഇത് ഈ പ്രൊസീജിയർ തന്നെ നമുക്ക് പാനിൽ ചെയ്യാം. അതായത് പാനിൽ നമുക്ക് മക്രോണി ഇട്ടതിന് ശേഷം പിന്നെ വൈറ്റ് സോസ് ഒഴിക്കുക, പിന്നെ വീണ്ടും മക്രോണി, പിന്നെ വൈറ്റ് സോസ്. എന്നിട്ട് ചീസ് ഇടുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിൽ ആ ചീസ് ഒന്ന് മെൽറ്റ് ആകുമ്പോൾ വരേക്കും ഒന്ന് അടച്ച് വെക്കണം. അപ്പം മെൽറ്റായി കഴിയുമ്പം പിന്നെ ഗ്യാസ് ഓഫ് ആക്കാം. മൈക്രോ ഓവനിലും അങ്ങനെ പ്രത്യേകിച്ച് ഡിഗ്രി ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം ജസ്റ്റ് ഒന്ന് ആ ചീസ് ഒന്ന് മെൽറ്റ് ആവുന്ന ആ സമയം വരെ മാത്രം മതി നമുക്ക് മൈക്രോ ഓവനിലും വെക്കുന്നത്. ഇത് വളരെ ഈസി റെസിപ്പി, അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. ആരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഇത് പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു ലേസി ഡേ ഒന്നും വയ്ക്കാൻ വയ്യ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഈസി റെസിപ്പി. പിന്നെ അതുമാത്രമല്ല, പുറത്ത് നിന്ന് പഠിക്കുന്ന സ്റ്റുഡൻസിനായാലും ഇത് ഈസിയാണ്. പിന്നെ ബാച്ചിലേഴ്സിനായാലും. പിന്നെ അത് ചിക്കൻ പീസ്, പൊരിച്ച ചിക്കനൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ചിക്കൻ പീസ് ഇടാം, പ്രോൺസ് പൊരിച്ചൊക്കെ ഇടാം. അപ്പോൾ അത് പിന്നെ അല്ലെങ്കിൽ മുട്ട ചിക്കി ഇടാം ഇന്നത്. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചെയ്ത് ഏറ്റവും ഈസി വെർഷനാണ് ഞാൻ കാണിച്ചത്. ഇനി തന്നെ നമ്മുടെ ഫൈനൽ സ്റ്റേജ് നമ്മൾ ബേക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല ഡിഗ്രിയില്ല. ഞാൻ ജസ്റ്റ് ആ ചീസൊന്ന് മെൽറ്റ് ആകും വരേക്ക് മാത്രമേ ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞാൻ കെച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് മല്ലിയില കൊണ്ട് ഗാർണിഷ് ചെയ്യുക, അല്ലെങ്കിൽ പാഴ്സലി ലീവ്സ് ഉണ്ടെങ്കിൽ അത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സും ഫാമിലിയിലും ഷെയർ ചെയ്യുക. പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ, ടേക്ക് കെയർ, സീ യു സൂൺ. പിന്നെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. യമ്മി റെസിപ്പിയാണ്.